എന്നാ സംഭവം എത്രയൊന്നുമല്ല നക്കപ്പുകയാണ്. ആ ആറ് വരുന്ന വഴിക്ക് കണ്ട ഒരു ഇതാണ്, ഒരു ആക്സിഡൻറ്റ് പറ്റി കിടക്കുന്ന ഒരു വാഹനമാണ്. അപ്പോൾ അതിൻ്റെ കുറച്ച് വീഡിയോസൊക്കെ നമുക്ക് എടുക്കാം. കാരണം എങ്ങനെയോ ആക്സിഡൻറ്റ് പറ്റിയാണ്. ഇനി റോഡിൽ തെന്നിപ്പോയതാണോ അതോ വേറെ വണ്ടി വന്ന് ഇടിക്കുകയാണോ നമുക്ക് കറക്റ്റ് അറിയത്തില്ല. കാഴ്ചകൾ കാണാനും നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ പുതിയ നോട്ടിഫിക്കേഷൻ കിട്ടാൻ വേണ്ടി അടുത്തുള്ള ബെല്ലൈക്കൻ ക്ലിക്ക് ചെയ്യുക.